Hi everyone. This video is mean deviation for grouped data. Now, we already mean deviation for ungrouped data. Then, ini grouped data. Now, so, this grouped data. That is why we have data grouped. Then, we will group it. First, we have discrete frequency distribution. Second, continuous frequency distribution. Now, so, this discrete frequency distribution. Now, we will take the example. We will take the class total 40 students. We will max marks. Mathematics will take mark. We will take 40 marks. Okay. 40 is 4. Then 42 is 6. Then 45 is 10. Okay. This is a group. Okay. That is 40 is 4. We will take a group. 42 கிட்டி ஒரு அடுத்து ஒரு group, 55 கிட்டி ஒரு 45 கிட்டியது இத்திர பேருண்டு, அங்கன பருந்து group ஆயிட்டுக்கும். இத்தானு discrete. Discreteன்னு வருந்தான் தன்னேன் ஒட்டி value உள்ளு, single value. Okay, discreteம் continuousம் நம்மில் difference அரியாலோ. அதைது இவ்வொரு valueனு corresponding ஆயிட்ட, எத்திரால் காருண்டும் நோக்கும். இன்னி, continuous ஆனங்களோ? இப்பு நம்மல் நேர்த்தை example வருந்தைப் பருங்காயில்லை. அதையது 40 முதில 50 வேறு மார்க்கு கிட்டியோரு எத்திர பேருண்டு நோக்கும். அது 10 பேருண்டு. Then 51 முதில 60 மார்க்கு கிட்டியோரு எத்திர பேருண்டு நோக்கும். அது 12 வால்காருண்டு. அப்பு இதினாத்து நமக்கு 40 முதில 50 வேறு மார்க்கு கிட்டி எல்லாரு உள்ப்படும். இதினாத்து வருந்தால 51 முதில 60 வேறு மார்க்கு கிட்டி எல்லாரு உள்ப்படும். அதான இ type of distribution. அதை இவுடரு interval அனு தெரிந்தது. இவுடு நமக்கு particular mark 40 mark கிட்டி வருத்திரேன் 42 கிட்டி வருத்திரேன் இங்கன பரையின்ன. இனி இவுடு நோக்கிக்கே discrete frequency distribution continuous frequency distribution. அப்பு இ frequency இந்த பருங்கள் இதா இதனே ஆன இ frequency இன்ன வருந்து. அதாயது இப்பு 40 marks கிட்டி இத்திரையும் ஆல்க்கார் உண்டு. நேர்த்து நம்மல ungrouped data படிச்சல்லோ. Ungrouped data படிச்சப்போ நம்மல 40 mark கிட்டி ஒராள, 41 கிட்டி ஒராள, 42 கிட்டி ஒராள, அதையது எல்லாம் ஒன்னன் நான் எடுத்து. அல்லே, அவ்வடு நம்மல grouping செய்தில் ungrouped ஆனா. அதையது நமக்கு ஒரு கிட்டுந்தான் information அது போலுதன் எடுத்து செய்யான். இவுடை எங்கினேல்லா, ஆ கிட்டிய informationனே நம்மலுந்து group பேது. தன் ஆ group செய்தப்பு நுக்கிக்கு 40 marks கிட்டியா 4 பேருண்டு, 42 கிட்டியா 6 ஆல்காருண்டு. So, இதினையான் நம்மல இ frequency என்ன பரையினே. Okay, 4, 6, 10, இதினேக்கு நம்கு frequency இந்த வருந்து, அப்பு இவுடையோ, இவுடை frequency இந்த வருந்தால் இதான, 10, 12, அப்பு இதான் நம்மட observation, okay, 42, 50, இது observation, இவுடை இதான் நம்மட XI observation இந்த வருந்து, okay, இது observation, இது frequency, அப்பு total நமக்கு N observation உண்டன் எடுக்காம், XI இந்த வருந்தால, that is, X1, X2, X3, etc., XN வருந்து வருந்து, அத்திரைய observation உண்டும் வரையாம். தென் அதுபோல என்னை frequency ஆனங்களோ F1, F2, F3, etc. up to Fn frequency. எத்திரை observation உண்டும் அத்திரையும் frequencies உண்டாயிருக்கி. Okay. Then இனி discrete frequency distribution ஆத்து நமக்கு mean deviation about the meaning கண்டுவிடிக்கினம் mean deviation about the median கண்டுவிடிக்கினம் continuous frequency distribution ஆதும் same thing தன்னே mean deviation about the mean கண்டுவிடிக்கினம் mean deviation about the median கண்டுவிடிக்கினம் okay அப்பம் difference அந்தான நமுக்கு இவுட frequency இங்குட வந்து ungrouped dataல நமுக்கு frequency இல்லார்னும் grouped data வந்தப் அவுடு நமுக்கு frequency இங்குட வந்து பாக்கி steps எல்லாம் பழே போலதன்னேன் okay அப்பம் frequency வெரும்ப எந்தானுறு change வெரிந்து நோக்காம் So, நம்க்கு ஒரு problem செய்யாம். அம் problemத்திலுட நம்க்கு எங்கனையன steps நம்க்கு விரும்மிச்சு பாரையாம். Example 4, find the mean deviation about the mean. So, இதானு நம்க்கு தந்திரிக்கின்ன data. XI, அதையது observation 2, 5, 6, 8, 10, 12. அதினு corresponding frequency. அப்பு 2 நினு corresponding 2 ஆன, 5 நினு corresponding 8 ஆன, 6 நினு corresponding 10 அங்கனே. அப்பம் இ frequencyன் வருந்தே என்தான, இப்பு சப்போஸ் இது மார்க் ஆணந்து வைச்சோ, இப்பு இவிடு பரையின் உன்னும் இல்லா இது data ஆணந்தான், அப்பு இப்பு 2 மார்க்கு கிட்டியோரு 2 பேரு, 5 மார்க்கு கிட்டியோரு 8 பேரு, 6 மார்க்கு கிட்டியோரு 10 பேரு, அங்கனே எங்கு எடுக்கா, அங்கனே மார்க் ஆணங்கு அங்கனே எரிக்கம் வெருந்தே, okay.
So, we have the data in the XI, frequency. Then, we add the step. Then, we have mean deviation about the mean. So, that is the mean. That is the mean. Then, mean is the mean deviation. So, here mean is the mean. That is the frequency. നേരത്തെ നമുക്ക് ഇപ്പോ 2 മാർക്ക് ഉള്ളത് ഒരാള് 5 മാർക്ക് ഉള്ള ഒരാള് അങ്ങനെയായിരുന്നു ബട്ട് ഇവിടെ അങ്ങനെയല്ല 2 മാർക്ക് ഉള്ള 2 പേരുണ്ട് 5 മാർക്ക് ഉള്ള 8 പേരുണ്ട് അങ്ങനെയാണ് സോ നമ്മൾ എന്ത് ചെയ്യുന്നു വെച്ചാൽ ഈ xi fi ചെയ്യും ഓക്കേ അതായത് ടോട്ടൽ എത്ര മാർക്സ് ഉണ്ടെന്ന് നമുക്ക് കണ്ടുപിടിക്കണ്ടേ ടോട്ടൽ നമ്മൾ മീൻ കണ്ടുപിടിക്കുമ്പോൾ sum of observation divided by etra number ennaarun alle appo ee sum of observation nu parna nokike ivide nammal ee xi maatram sum cheyidale madiyo pora because rand etra perku kittittunde rand perku kittittunde so adum kuda nammal nokkande 5 etra perku kittittunde 8 perku kittittunde so adin endu cheyyum aadyam 2 into 2 cheyyum then 5 into 8 cheyyum angane idine ella aadyam multiply cheyyum ennittu adine add cheyyum അതായത് നേരത്തെ ഈ കേസിൽ നമ്മൾ മീൻ കണ്ടുപിടിക്കാൻ പറഞ്ഞാൽ സമ്മേഷൻ I is equal to 1 to n xi divided by n എന്നായിരുന്നു ഇങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത് അതായത് ഈ xi എല്ലാം കൂടി ആഡ് ചെയ്യുമായിരുന്നു അപ്പോൾ അവിടെ നമുക്ക് ഫ്രീക്വൻസി ഇല്ലായിരുന്നു തന്നിട്ടില്ലായിരുന്നു ബിക്കോസ് 2 മാർക്ക് കിട്ടി അവിടെ ഒരാളെ ഉണ്ടായിരുന്നുള്ളൂ 5 മാർക്ക് കിട്ടി ഒരാളെ ഉണ്ടായിരുന്നുള്ളൂ 6 മാർക്ക്സ് കിട്ടി ഒരാളെ ഉണ്ടായിരുന്നുള്ളൂ ബട്ട് ഇവിടെ എങ്ങനെയല്ല 2 മാർക്ക് കിട്ടിയ രണ്ടു പേരുണ്ട് അപ്പൊ ടോട്ടൽ എത്ര മാർക്കായി 2 ഇൻറ്റു 2 എന്ന് പറഞ്ഞാൽ 4 മാർക്സ് ആയി രണ്ടു പേർക്കും കൂടെ ദെൻ 5 മാർക്സ് കിട്ടിയ 8 പേരുണ്ട് ദാറ്റ് ഈസ് 5 ഇൻറ്റു 8 40 മാർക്സ് ആയി ടോട്ടൽ ഓക്കെ നേരത്തെ കേസിൽ 5 പ്ലസ് 2 ചെയ്താൽ മതിയായിരുന്നു 7 മാർക്സ് ഉള്ളായിരുന്നുള്ളൂ ബട്ട് ഇവിടെ അങ്ങനെയല്ല ഇവിടെ ആൾക്കാരുടെ എണ്ണം ഉണ്ട് കൂടി വന്നു സോ എല്ലാവരുടെയും നമ്മൾ കൺസിഡർ ചെയ്യണ്ടേ സോ അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യം ഈ xi ഇൻറ്റു fi ചെയ്യുന്നത് സോ xi ഇൻറ്റു fi ചെയ്യുന്നു ദാറ്റ് ഈസ് 2 ഇൻറ്റു 2 എന്ന് പറഞ്ഞാൽ 4 5 ഇൻറ്റു 8 40 60 8 ഇൻറ്റു 7 56 അടുത്തത് 80 12 ഇൻറ്റു 5 എന്ന് പറഞ്ഞാൽ 60 ഓക്കെ ഇത് കണ്ടുപിടിച്ചു ദെൻ മീൻ എന്ന് പറഞ്ഞാൽ ഇവിടെ നമുക്ക് സമ്മേഷൻ I is equal to 1 to n xi fi divided by സമ്മേഷൻ I is equal to 1 to n fi എന്നാണ് ഓക്കെ ഇത് നമ്മൾ ഫ്രീക്വൻസി ഡിസ്ട്രിബ്യൂഷൻ കൺസിഡർ ചെയ്യുമ്പോൾ മീൻ കണ്ടുപിടിക്കുന്നത് ദിസ് ഇസ് ദ ഇക്വേഷൻ മീൻ x ബാർ എന്ന് പറഞ്ഞാൽ സമ്മേഷൻ I is equal to 1 to n xi into fi ചെയ്യണം അപ്പോൾ നമ്മൾ നേരത്തെ എങ്ങനെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത് നേരത്തെ നമ്മൾ എക്സ് ബാർ കണ്ടുപിടിക്കാൻ സമ്മേഷൻ I is equal to 1 to n x into 1 by n ഇത്രയും മാത്രമേ നമ്മൾ നേരത്തെ ചെയ്യുന്നുണ്ടായിരുന്നു ബട്ട് ഇവിടെ നമ്മൾ പറഞ്ഞു ഫ്രീക്വൻസിയും കൂടെ വന്നുകൊണ്ട് നമ്മൾ ഫ്രീക്വൻസിയും കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തു ഡിവൈഡഡ് ബൈ സം ഓഫ് ഫ്രീക്വൻസീസ് ഓക്കെ നേരത്തെ അപ്പോൾ ഇവിടെ ഒരാളെ ഉള്ളത് കൊണ്ട് ഇത് മാത്രം ഇത് എത്ര എണ്ണം ഉണ്ടെന്ന് നമുക്ക് എണ്ണി നോക്കിയാൽ മതിയായിരുന്നു ബട്ട് ഇവിടെ അങ്ങനെയല്ല ഇവിടെ ആൾക്കാർ കൂടുതലായി രണ്ടുപേരെ 8 പേരെ 10 പേരെ 7 പേരെ 8 പേരെ 5 പേരെ ഇങ്ങനെ ആൾക്കാർ കൂടുതൽ വന്നു സോ നമ്മുടെ ടോട്ടൽ നമ്പർ എന്ന് പറഞ്ഞാൽ എത്രയാണ് ഇതിന്റെ സമ്മാണ് സോ അതിന്റെ സം വെച്ചിട്ട് വേണം നമ്മൾ ഇവിടെ ഡിവൈഡ് ചെയ്യാൻ നമ്മൾക്ക് ടോട്ടൽ ആഡ് ചെയ്യുമ്പോൾ 40 കിട്ടും ഇത് നമുക്ക് ടോട്ടൽ ആഡ് ചെയ്യുമ്പോൾ 300 കിട്ടും ഓക്കെ സോ ദിസ് ഈസ് ഈക്വൽ ടു സമ്മേഷൻ I is equal to 1 to n xi fi എന്ന് പറഞ്ഞാൽ 300 കിട്ടി ഡിവൈഡ് ബൈ സമ്മേഷൻ I is equal to 1 to n fi എന്ന് പറഞ്ഞാൽ 40 കിട്ടി ക്യാൻസൽ ആയി പോയി 7.5 എന്ന് കിട്ടി ഓക്കെ അപ്പൊ ഈ 7.5 എന്ന് പറഞ്ഞാൽ എന്താണ് നമ്മുടെ മീൻ ആണ് ഓക്കെ അപ്പൊ മീൻ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഉടനെ അടുത്ത സ്റ്റെപ്പിൽ എന്താ ചെയ്യുന്നത് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഡീവിയേഷൻ കണ്ടുപിടിക്കും ഡീവിയേഷൻ ഈസ് ഈക്വൽ ടു xi മൈനസ് x ബാർ ആണ് സോ ഇവിടെ xi എന്ന് പറഞ്ഞാൽ എത്രയാണ് 2 മൈനസ് x ബാർ എന്ന് പറഞ്ഞാൽ 7.5 ദാറ്റ് ഈസ് ഈക്വൽ ടു മൈനസ് 5.5 വരും അടുത്തത് 5 മൈനസ് 7.5 ദാറ്റ് ഈസ് മൈനസ് 2.5 അടുത്തത് 6 മൈനസ് 7.5 ദാറ്റ് ഈസ് ഈക്വൽ ടു മൈനസ് 1.5 അടുത്തത് 8 മൈനസ് 7.5 ദാറ്റ് ഈസ് ഈക്വൽ ടു 0.5 അടുത്തത് 10 മൈനസ് 7.5 ദാറ്റ് ഈസ് ഈക്വൽ ടു
2.5 അടുത്തത് 12 മൈനസ് 7.5 ദാറ്റ് ഈസ് ഈക്വൽ ടു 4.5. അപ്പം ഇതിങ്ങനെ ഈ 2 മൈനസ് 7.5 എന്ന് എഴുതാതെ നിങ്ങൾക്ക് എഴുതാൻ പറ്റുമെങ്കിൽ നിങ്ങൾ അങ്ങനെ തന്നെ എഴുതിക്കോളൂ കേട്ടോ. സോ ഇനി അടുത്ത സ്റ്റെപ്പിൽ നമ്മൾ എന്താ ചെയ്യുന്നത്? ഒബ്വിയസ്ലി നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഇതിന്റെ അബ്സല്യൂട്ട് വാല്യൂ എടുക്കുന്നു. അതായത് അബ്സല്യൂട്ട് വാല്യൂ ഓഫ് എക്സ് ഐ മൈനസ് എക്സ് ബാർ ദാറ്റ് ഈസ് 5.5 അബ്സല്യൂട്ട് വാല്യൂ എന്ന് പറഞ്ഞാൽ 5.5 മൈനസ് 2.5 അബ്സല്യൂട്ട് വാല്യൂ 2.5 മൈനസ് 1.5 അബ്സല്യൂട്ട് വാല്യൂ പ്ലസ് 1.5 ദെൻ 0.5 2.5 4.5. ഓക്കെ, അപ്പം ഇവിടെ നമ്മൾ ഫ്രീക്വൻസി ഡിസ്ട്രിബ്യൂഷനിൽ ഇവിടെ കൊണ്ട് നമ്മൾ തീർന്നില്ല, ദെൻ ഒരു സ്റ്റെപ്പും കൂടെ ചെയ്യണം. എന്തായിരിക്കും ആ ഒരു സ്റ്റെപ്പ്? ആ നമ്മളെ ഈ എഫ് ഐ വെച്ചിട്ട് ഇതിനെ നമ്മൾ മൾട്ടിപ്ലൈ ചെയ്യണം. ഓക്കെ, ബിക്കോസ് ഇവിടെ നോക്കി ഇവിടെ നമ്മൾ എക്സ് ഐ മൈനസ് മെൻഷനേ ചെയ്തുള്ളൂ. അപ്പം ഇവിടെ ഈ ഡീവിയേഷൻ എടുത്തപ്പോൾ നമ്മൾ ഫ്രീക്വൻസി ആയിട്ട് ഒരു ബന്ധവുമില്ല. ഓക്കെ, അപ്പൊ എന്ത് ചെയ്യുന്നേ, നമ്മളിവിടെ ഡീവിയേഷൻ കണ്ടുപിടിച്ചു, ദെൻ അതിന്റെ അബ്സല്യൂട്ട് വാല്യൂ എടുത്തു, ദെൻ ഇനി നമ്മൾ അതിനെ ഫ്രീക്വൻസി വെച്ചിട്ട് മൾട്ടിപ്ലൈ ചെയ്യണം. ദാറ്റ് ഈസ് എഫ് ഐ ഇൻറ്റു അബ്സല്യൂട്ട് വാല്യൂ ഓഫ് എക്സ് ഐ മൈനസ് എക്സ് ബാർ. ഓക്കെ, ഇങ്ങനെ ഒരു സ്റ്റെപ്പ് കൂടി ചെയ്യണം. ദാറ്റ് ഈസ് 5.5 × 5.5 × 2 ദാറ്റ് ഈസ് ഈക്വൽ ടു 11. അടുത്തത് 2.5 × 8 ദാറ്റ് ഈസ് ഈക്വൽ ടു 4 + 20 വരും. ദെൻ അടുത്തത് 1.5 × 10 ദറ്റ് ഈസ് 15 വരും. അടുത്തത് 0.5 × 7 ദറ്റ് ഈസ് 3.5 വരും. അടുത്തത് 2.5 × 8 എന്ന് പറഞ്ഞാൽ 4 വരും പ്ലസ് 16 വരും, സോ 20 വരും. 20. അടുത്തത് 4.5 × 5 ദറ്റ് ഈസ് 20 വരും. 2.5 വരും. 22.5. ഓക്കെ, അപ്പൊ നമുക്ക് എഫ് ഐ ഇൻറ്റു എക്സ് ഐ മൈനസ് എക്സ് ബാർ കിട്ടി. ഇനി അടുത്ത സ്റ്റെപ്പിൽ നമ്മൾക്ക് മീൻ ഡീവിയേഷൻ എബൌട്ട് ദ മീൻ കണ്ടുപിടിക്കണം. സോ ദറ്റ് ഈസ് ഈക്വൽ ടു ഇക്വേഷൻ എന്താണ്? സമ്മേഷൻ ഐ ഈസ് ഈക്വൽ ടു 1 to n. ഈ ലാസ്റ്റ് കോളത്തിൽ നമുക്ക് എന്താണ് കിട്ടിയത്? എഫ് ഐ ഇൻറ്റു അബ്സല്യൂട്ട് വാല്യൂ ഓഫ് എക്സ് ഐ മൈനസ് എക്സ് ബാർ ദ ഹോൾ ഡിവൈഡ് ബൈ എന്തും കൂടിയാണ് വേണ്ടത്? ഇതാണ് വേണ്ടത്. ബിക്കോസ് നമ്മുടെ ടോട്ടൽ നമ്പർ എന്ന് പറഞ്ഞാൽ ഇവിടെ എത്രയാണ്? സമ്മേഷൻ ഐ ഈസ് ഈക്വൽ ടു 1 to n എഫ് ഐ ആണ്. ഓക്കെ, ബിക്കോസ് ടോട്ടൽ നമ്പർ എന്ന് പറഞ്ഞാൽ അതാ ഇത്രയും ആൾക്കാരുണ്ട്, 40 ആൾക്കാരുണ്ട്. സോ അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ എഫ് ഐ എടുക്കുന്നത്. സോ ദിസ് ഈസ് ഈക്വൽ ടു എന്താണ്? ഇതിന്റെ എല്ലാത്തിന്റെയും കൂടെ സം. അപ്പം ഇതെല്ലാം കൂടെ ആഡ് ചെയ്ത് എത്ര കിട്ടി? 11 + 20 + 15 + ഇത് ആഡ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് 92 കിട്ടും. സോ 92 ഡിവൈഡ് ബൈ ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് ഓൾറെഡി കിട്ടിയിട്ടുണ്ട് 40. സോ ദാറ്റ് ഈസ് ഈക്വൽ ടു 2.3 എന്ന് കിട്ടും. സോ 2.3 ഈസ് ദ മീൻ ഡീവിയേഷൻ എബൌട്ട് ദ മീൻ. ഓക്കെ, അപ്പൊ ഇവിടെ എന്താണ് ഒരു ഡിഫറൻസ് ഉള്ളത്? ഫസ്റ്റിൽ നമ്മൾ ഒബ്സർവേഷൻ എടുത്തു, ഫ്രീക്വൻസി എടുത്തു, ഇതിനെ രണ്ടിനെയും കൂടെ മൾട്ടിപ്ലൈ ചെയ്തു. എന്തിനാണ് മൾട്ടിപ്ലൈ ചെയ്യുന്നത് പറഞ്ഞല്ലോ. ദെൻ അടുത്തത് ഡീവിയേഷൻ കണ്ടു, ദെൻ അതിന്റെ അബ്സല്യൂട്ട് വാല്യൂ കണ്ടു, ദെൻ എഗെയിൻ അബ്സല്യൂട്ട് വാല്യൂ കണ്ടു കഴിഞ്ഞിട്ട് പിന്നെ എഗെയിൻ നമ്മൾ ഇത് വെച്ചിട്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നു. ഓക്കെ, ദെൻ മീൻ ഡീവിയേഷൻ കണ്ടുപിടിക്കുന്നു. ഇനി മീൻ ഡീവിയേഷൻ അബൌട്ട് ദ മീഡിയൻ നമുക്ക് അടുത്ത വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം.